ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങാനുള്ള സമയമായി. അതായത് പഴയകാല CRT TV-യുടെ അതിൻ്റെ ട്യൂണർ കൊണ്ട് ഒരു FM റേഡിയോ, സ്റ്റീരിയോ റേഡിയോ ഉണ്ടാക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ ബ്ലോക്ക് ഡയഗ്രാം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഓൾഡ് TV-യുടെ ട്യൂണർ ഇവിടെയാണ് വരുന്നത്. ഈ ഭാഗത്ത് ഈ ട്യൂണിങ് സെക്ഷനിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഗെയിൻ കൺട്രോൾ ഉണ്ട്, ട്യൂണിംഗ് ഉണ്ട്, ഫൈൻ ട്യൂണിംഗ് ഉണ്ട്. ഈ 3 സെക്ഷൻ ഇതിനുള്ളിലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ബ്ലോക്ക് വന്നിട്ട് മിക്സറാണ്. മിക്സറിൻ്റെ ഒരു സൈഡിൽ തന്നെ, മിക്സർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അതിന് താഴെ ഓസിലേറ്റർ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഐറ്റിൽ വെളിയിലൊരു IF പ്രോസസ്സർ ഉണ്ടാവും. IF പ്രോസസ്സറിനെ മൾട്ടിപ്ലക്സറിൽ കടത്തി വിടുന്നു, സ്റ്റീരിയോ ഔട്ട് എടുക്കുന്നു. ഇത്രയാണ് സെക്ഷൻസ്. ആക്ച്വലി ഇത് ഒറ്റ സെക്ഷനായിട്ട് ചെയ്ത് തീർക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത്രയും ഡിവൈഡ് ചെയ്ത് വയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇത് ഈ പറഞ്ഞ മിക്സറും IF പ്രോസസ്സറും എല്ലാം ഒറ്റ IC കൊണ്ട് ചെയ്ത് ഇതിനെ മൾട്ടിപ്ലക്സറിലേക്ക് കയറ്റി വിറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള സെക്ഷനായിട്ട് ചെയ്ത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ സമയമെടുത്താണ് ഈ സാധനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചെയ്യുന്ന ഒരു R&D വർക്കിലാണ്. ഒരു എപ്പം വേണമെങ്കിലും ഏത് മൊഡ്യൂൾ വേണമെങ്കിലും മാറ്റി വയ്ക്കുവാനും അതിൽ പുതിയ മൊഡ്യൂളും പുതിയ കാര്യങ്ങളും ചെയ്യുവാനും ഉള്ള ഒരു രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തു തീർക്കാൻ താല്പര്യപ്പെടുന്നത്.